വാര്യത്ത് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഷോപ്പിൽ ഇതേപോലുള്ള കാസ്റ്റർ വീൽസുകൾ ഞങ്ങളിൽ അവൈലബിൾ ആണ്. എല്ലാ സൈസിലുള്ള ഈ കുഞ്ഞൻ വീല് മുതൽ അത്യാവശ്യം വലിയ 5 ഇഞ്ച് 6 ഇഞ്ച് 7 ഇഞ്ച് സൈസിലുള്ള വലിയ വീൽസുകൾ ഞങ്ങളിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല സ്കഫോൾഡിങ്ങിൻ്റെ ഒക്കെ അടിയിൽ കൊടുക്കാമെന്ന വീൽസ് ഞങ്ങളിൽ അവൈലബിൾ ആണ്. ഈ കാസ്റ്റർ വീൽസ് എന്താണെന്ന് അറിയാൻ മേത്ത ആൾക്കാർക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഐറ്റംസും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത് ബെഡ് ആയിക്കോട്ടെ, ഫർണിച്ചേഴ്സ് ആയിക്കോട്ടെ, എനിത്തിങ് എന്ത് നിങ്ങൾക്ക് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു വീല് നമ്മൾ അടിയിൽ ഫിറ്റ് ചെയ്താൽ മതി. അത് മാത്രമല്ല ഇൻഡസ്ട്രിയൽ ആവശ്യത്തിനൊക്കെ ആയിട്ട് പല ആവശ്യത്തിനും നമുക്ക് ഈ ഇതേപോലുള്ള വീൽസ് ഉപയോഗിക്കാറുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വീൽസുകളാണ്. അത് ലോക്ക് ഇല്ലാത്ത എല്ലാ വീൽസും, ഈ കുഞ്ഞൻ വീൽസ് ആണെങ്കിൽ പോലും നമുക്ക് ലോക്കുള്ള വീൽസുകൾ ഞങ്ങളിൽ അവൈലബിൾ ആണ്. ലോക്ക് ഉള്ളതുകൊണ്ട്, ലോക്ക് ഇല്ലാത്തതുകൊണ്ട് പല സൈസിലുള്ള വീൽസുകൾ ഞങ്ങളിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വാര്യത്ത് മോട്ടോഴ്സ് കോഴഞ്ചേരിയിലോട്ട് വരാം. ഇല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്.